കേരളത്തിലെ ഏറ്റവും വലിയ മാംഗ്രോവ് ട്രീസിന്റെ കൂടെയാണ് നമ്മൾ ഇന്ന് കായക്കിംഗ് ചെയ്യാൻ പോകുന്നത്. 1 hour ബുഷസിലൂടെ ട്രാവൽ ചെയ്തിട്ട് നമ്മൾ ആമവട്ടം ടെമ്പിൾസും കണ്ടിട്ട് നേരെ എത്തിയിട്ട് തന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വലിയ മാംഗ്രോവ് ട്രീസ് ഉള്ളിടത്താണ്. സൈഡിലുള്ള ഇതുപോലത്തെ ഫ്രൂട്ട്സും കാര്യങ്ങളൊന്നും പറിച്ച് തിന്നാൻ നിൽക്കുന്നത് ചിലപ്പോൾ വിഷക്കായകളും ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടാവും. ആൻഡ് ടു കോണ്ടാക്ട് മാംഗ്രോവ് സഫാരി ഫോർ ദിസ് ബ്യൂട്ടിഫുൾ കായക്കിംഗ് എക്സ്പീരിയൻസ്. ടൈമിംഗ് വരുന്നത് മോർണിംഗ് 6:30 to 9, അതായത് 10 to 11:30 ആൻഡ് ഈവനിങ് 4 to 6:30. വരുന്ന സമയത്ത് പ്രോപ്പറായിട്ട് മാപ്പ് ഫോളോ ചെയ്ത് ഡെസ്റ്റിനേഷനിൽ എത്താം. ഇല്ലെങ്കിൽ ഇടയ്ക്ക് ഒരുപാട് ലോക്കൽസ് ഉണ്ട് നമ്മളെ ഡൈവേർട്ട് ചെയ്ത് അൺഅതോറൈസ്ഡ് ആയിട്ടുള്ള കായക്കിംഗ് സെന്റേഴ്സിലേക്ക് എത്തി. ഇവർക്ക് കായക്കിംഗ് മാത്രമല്ല ഉള്ളത്, കായക്കിംഗ് ടൂർ, കൺട്രി ബോട്ട് സഫാരി, ഹോം സ്റ്റേ, സ്റ്റാൻഡ് അപ്പ് പാഡൽ, സൈക്ലിംഗ് ആൻഡ് മൂൺ ലൈറ്റ് കായക്കിംഗ്. താങ്ക് യു വെരി